ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ ലൈഫ് ഓഫ് കുജം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ഐപാഡ് പ്രോ ആൻഡ് പെൻസിൽ സെക്കൻഡ് ജനറേഷൻ. ഐപാഡ് പ്രോ ഓൾറെഡി തേർഡ് ജനറേഷൻ ആണ്. ഓക്കെ, ഞാനിത് ആക്ച്വലി വാങ്ങിയിരിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്, ഒരു ഷോപ്പിൽ നിന്നാണ്. പിന്നെ ഇതിനെ കുറിച്ച് പറയാൻ പറ്റുകയാണെങ്കിൽ ഫസ്റ്റ് ഞാനത് അൺബോക്സ് ചെയ്താണ് ഓൾറെഡി. എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ഒന്ന് ഇതിനെക്കുറിച്ചുള്ള എന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒന്ന് പറഞ്ഞുതരാന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഇതാണ് ഐപാഡ് പ്രോ. ഓക്കെ, തേർഡ് ജനറേഷൻ ആണ്. ഇത് ആക്ച്വലി വൈഫൈ മാത്രമുള്ളൂ ഇതിന്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് കോളിംഗ് ഇതില്ല, അതായത് സിം ഇടാൻ പറ്റത്തില്ല, ഓൺലി വൈഫൈ മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 256 GB ഇത് ഇന്റേർണൽ മെമ്മറിയാണ്. ആൻഡ് ഇതിന്റെ വില ആക്ച്വലി 80,900 ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിന്റെ ആക്ച്വലി ഇത് ഐപാഡ് പ്രോ 11 ഇഞ്ച് ആണ്, തേർഡ് ജനറേഷൻ, ഓൺലി വൈഫൈ, 256 GB. ഓക്കെ, ഇതിന്റെ ആക്ച്വലി പ്രൈസ് ഇതിൽ കാണിക്കുന്നുണ്ട് 80,900. ഇതിന്റെ ഫിക്സഡ് എമൗണ്ട് തന്നെ ഞാൻ കൊടുക്കേണ്ടി വന്നു, കാരണം ഇത് ഞാൻ ആപ്പിളിന്റെ ഷോറൂമിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അതുകൊണ്ട് ഈ ഫിക്സഡ് എമൗണ്ട് ആണ്, അവിടെ ഡിസ്കൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചുതരാം നിങ്ങൾക്ക്. ഓക്കെ, ഇങ്ങനെയാണ് പാക്കിങ്. ഇത് ഞാൻ ആക്ച്വലി ഓപ്പൺ ചെയ്തതാണ്, എന്നിട്ട് ഒന്നുകൂടെ റീപാക്ക് ചെയ്തതാണ്. ഓക്കെ, അധികം വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല, നല്ല ഫിനിഷിങ്ങിലാണ്. ആക്ച്വലി ഇതിന്റെ ഫോണിന്റെ ഒരു ലുക്ക് തന്നെയാണ്, ഇതിന്റെ സാധാരണ ഐഫോൺ 12 ലുക്കിലാണ്. വേറെ സെയിം അതേ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതേ ക്യാമറ ലുക്കിലാണ്. പിന്നെ ഞാൻ ഓപ്പൺ ചെയ്യാം. നല്ല ആപ്പിളിന്റെ എംബ്ലൊക്കെ ഉണ്ട്, ഐപാഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഓൺ ചെയ്ത് പിന്നെ ഓക്കെ, പിന്നെ ഇതിന്റെ ഒരു ബ്രൗസർ വരുന്നുണ്ട്, ഇതിന്റെ എന്തൊക്കെ കാര്യങ്ങളെന്നുള്ളത്. ഐപാഡ് പ്രോ അതിന്റെ ഒരു ലോഗോ കാര്യങ്ങളും, ഫേസ് ഐ ഡി ഉണ്ട്, കൺട്രോൾ സെന്റർ, ടിപ്സ് കുറിച്ചുള്ള കാര്യങ്ങളും, പിന്നെ ഐപാഡിനെ കൊണ്ടുള്ള ഫുൾ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരും. പിന്നെ രണ്ട് സ്റ്റിക്കർ വരുന്നുണ്ട്, നല്ല വലിയ സ്റ്റിക്കർ. ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ അൺബോക്സ് ചെയ്താണ്, അതുകൊണ്ട് അതിന്റെ കറക്റ്റ് പാക്കിങ്ങിലല്ല, ഞാൻ വെറുതെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഒരു ചാർജർ ഉണ്ട്, ചാർജർ പവർ സപ്ലൈ, ഒരു കേബിളാണ്. ഓക്കെ, നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആക്ച്വലി ഇതിന് 4 സ്പീക്കർ ഉണ്ട്, ഇവിടെ 2 എണ്ണം, പിന്നെ ഇവിടെ 2 എണ്ണം. ഇവിടെ സി പോർട്ട് ചാർജർ ഉണ്ട്, ഇവിടെ വോളിയം കൺട്രോൾ ഉണ്ട്, ഇവിടെ പവർ ഓൺ ബട്ടൺ ഉണ്ട്. ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു ആപ്പിളിന്റെ സിമ്പിൾ വരുന്നുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പം ഇതിന്റെ ഡിസ്പ്ലേ കുറിച്ച് പറയുകയാണെങ്കിൽ 120Hz ലിക്വിഡ് റെറ്റിന ഡിസ്പ്ലേ ആണ് 11 ഇഞ്ചിന്റെ ഈ ഐപാഡ് പ്രോയിൽ വരുന്നത്. ഓക്കെ, ഇപ്പം നെക്സ്റ്റ് ബാക്ക് ക്യാമറയിൽ വരുന്നത് 12 MP മെയിൻ ക്യാമറയും, പിന്നെ 12 MP അൾട്രാ വൈഡ് ക്യാമറയാണ് വരുന്നത്. പിന്നെ ഇത് ലൈഡാർ സെൻസറും വരുന്നുണ്ട്, അത് നമ്മൾ 3D ഒക്കെ നമുക്ക് സെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പറയാം. ഓക്കെ, അപ്പൊ ആക്ച്വലി ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു 3 ഇത് വരുന്നുണ്ടല്ലോ ഡോട്ട് ചാർജിങ് പോർട്ട് പോലത്തുള്ള, അത് ആക്ച്വലി മാജിക് കീബോർഡ് ആണ്. ആക്ച്വലി ഞാനത് പർച്ചേസ് ചെയ്തിട്ടില്ല, അതിന് ഒരു 27,000 ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത് ഓൺ ആക്കിയപ്പോൾ നമ്മൾ ഇതിൽ ഇങ്ങനെ ഒരു സെറ്റിംഗ്സ് ഒക്കെ കാണുന്നുണ്ട്, അതായത് ചാർജിങ് എത്രയുണ്ട്, ഐപാഡിൽ എത്ര ചാർജ് ഉണ്ട്, പിന്നെ നമ്മളിപ്പോ ഒരു ഹെഡ്ഫോൺ ഒക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ചാർജ് കാണിക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൽ ഡീറ്റെയിൽസ് കാണാം. പിന്നെ ഇതിന്റെ ആപ്സ് കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ നമ്മൾ ആക്ച്വലി ഐപാഡിൽ യൂസ് ചെയ്തിരിക്കുന്ന ചിപ്പ് സെറ്റ് എന്ന് പറഞ്ഞാൽ M1 ചിപ്പ് സെറ്റ് ആണ്, അത് ഏറ്റവും ലേറ്റസ്റ്റ് ചിപ്പ് സെറ്റ് ആണ്. പിന്നെ ഇതിൽ ലേറ്റസ്റ്റ് വേർഷൻ എന്ന് പറഞ്ഞാൽ 14.6 വേർഷൻ ആണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവ് ആണ്, നമ്മൾ ടച്ചിങ് ഒക്കെ ഭയങ്കര സെൻസിറ്റീവ് ആണ്. പിന്നെ ആക്ച്വലി എല്ലാവർക്കും അറിയാലോ ഐപാഡും അല്ലെങ്കിൽ ആപ്പിളിന്റെ എല്ലാ പ്രൊഡക്റ്റും ഹൈലി സെക്യൂർ ആണ്, നമുക്ക് മറ്റ് ഇതിനേക്കാളും ഏറ്റവും സെക്യൂർ ആണ്, അതായത് ആൻഡ്രോയിഡിനേക്കാൾ ഏറ്റവും സെക്യൂർ ആണ് ആപ്പിളിന്റെ പ്രൊഡക്റ്റുകൾ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നിങ്ങൾക്ക് തന്നെ കാണാം, ഒരു സിമ്പിളാണ്, നല്ല ഫിനിഷിംഗ് ആണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി ഭയങ്കര, അതായത് ഒരു ഡോൾബി, അതായത് ഉണ്ടോ ഇവിടെ 2 എണ്ണം, ഇവിടെ 2 എണ്ണം, ടോട്ടൽ 4 സ്പീക്കർ ആണ്. അപ്പൊ ഒരു ഡോൾബി ഒരു അറ്റ്മോസ് നമുക്ക് കിട്ടും. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഇവിടെ ഒരു ഒരു മാഗ്നറ്റിക് ഇതുണ്ട്, അതിവിടെ പെൻസിൽ, അതായത് നമ്മൾക്ക് ഇപ്പൊ എഴുതാം, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഞാൻ പർച്ചേസ് ചെയ്തില്ല പെൻസില്, ഇത് നമുക്ക് സൈഡിൽ ഇങ്ങനെ
ഇതാക്കി വെക്കാം. അപ്പൊ ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിന് മുമ്പ് ഒന്ന് കാണിച്ചു തന്നാണ് ഇവിടെ കണ്ടൊരു മാർക്ക് പോലെ കണ്ടോ, ഇതാണ് പെൻസിൽ വെക്കുന്നത്. പിന്നൊരു രണ്ടോ വോണിംഗ് കണ്ടോളൂ, ആ കണ്ടാണ് പവർ, ഇത്രേ ഉള്ളൂ. വെറും സിമ്പിളാണ്, നല്ല ഫിനിഷിംഗ് ആണ്. നമ്മളിപ്പം ഐപാഡിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത് നമ്മൾ പെൻസിലിനെ കുറിച്ചാണ്. ഇത് സെക്കൻഡ് ജനറേഷൻ ആണ്. ഫസ്റ്റ് ജനറേഷൻ ആക്ച്വലി 8500 സംതിങ് മറ്റായിരുന്നു. ഇത് 10,000 റുപ്പീസ് ആണ്, 10,550 സംതിങ് ആണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പം ഇത് ഓൾറെഡി അൺബോക്സ് ചെയ്തതാണ്. എന്നാലും ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഞാനത് റീപാക്ക് ചെയ്താണ് ഇങ്ങനെ സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇവിടെ ഒരു ഇതുണ്ട്, സിമ്പിളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് തരണം. ഇതിലതിൻ്റെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്, എമൗണ്ട് എത്രയാണ് അതൊക്കെ കാര്യങ്ങളാണ്. ഓക്കെ, കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്, ബ്രോഷേഴ്സ് കാര്യങ്ങളൊക്കെ എല്ലാം നല്ല ഹൈ ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ പാക്കിങ് വന്നേക്കുന്നത്. ഇതാണ് പെൻസിൽ, അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്, കാണാൻ നല്ല ലുക്കാണ്. ആദ്യത്തെ പെൻസിലിന് ഇത്ര ഭംഗി ഉണ്ടായിരുന്നില്ല, ഇപ്പം അത്യാവശ്യം ലുക്കും ഉണ്ട് വെയിറ്റും ഉണ്ട്. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം നമ്മൾ ഐപാഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു മാഗ്നറ്റിക് ആണ്, വേണ്ടല്ലേ, ചാർജും കാണിക്കും. ആപ്പിൾ പെൻസിൽ നമ്മുടെ ഇവിടെ കാണിക്കുന്നുണ്ടോ എന്ന് വെക്കോ, ഇത് വെക്കുമ്പോൾ തന്നെ ഇതിൽ ചാർജ് കാണിക്കും 100%. ഓക്കെ, നമുക്ക് ഏത് രീതിയിലാണെങ്കിലും എന്തും കാണിക്കാം, ശരിക്കും പെൻസിൽ പോലെ തന്നെ. ഓക്കെ, ഞാൻ കാണിക്കാം, ഞാൻ ഡ്രോയിങ് ചെയ്യാം. ഇതിപ്പോൾ ഞാനൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താണ്, ശരിക്കും ചോക്ക് നമ്മൾ ബോർഡിലൊക്കെ ചെയ്തില്ലേ, കറക്റ്റ് അതായത് ചോക്കിൽ എഴുതുന്ന പോലെ ഉണ്ടാവും, സ്കൂളിലൊക്കെ ചോക്കിൽ നമുക്ക് ബോർഡിലൊക്കെ പണ്ട് എഴുതി തരത്തില്ലേ അതേപോലെ. ഓക്കെ, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിമനോഹരമായിട്ട് അത്യാവശ്യം വരയ്ക്കാനൊക്കെ അറിയുന്നവരാണെങ്കിൽ സ്കെച്ച് വരയ്ക്കാം, വരയ്ക്കാം. എനിക്ക് അത്ര ഡ്രോയിങ് ഒന്നും അറിയത്തില്ല, സിമ്പിളായിട്ടാണ്. ഇത് അതേപോലെയുള്ള പെൻസിലുകളാണ്. ഓക്കെ, നമുക്ക് എന്തും ഏത് രീതിയിലും വരയ്ക്കുകയും ചെയ്യാം. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഐപാഡ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെൻസിൽ എല്ലാവരും മസ്റ്റ് ആൻഡ് ഷുഡ് വാങ്ങുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു ഫുൾ ഒരു സെറ്റപ്പായി കിട്ടണമെങ്കിൽ ഇതും കൂടെ വേണം, അതായത് പെന്നും കൂടെ പെൻസിലും കൂടെ വേണം, വേണോ, പക്ക മാഗ്നറ്റിക് ആണ്. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകം ഞാൻ ആക്ച്വലി പറഞ്ഞല്ലോ, ഡ്രോയിങ് ചെയ്യാം, വരയ്ക്കാം, നമുക്ക് സൈൻ ചെയ്യാം. ഇതൊക്കെയാണ് എൻ്റെ ഐപാഡിൻ്റെയും പെൻസിലിൻ്റെയൊക്കെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനല്. പിന്നെ നിങ്ങൾക്ക് ഇത് വാങ്ങണം എന്നെന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ ഇതിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത്യാവശ്യം ഡിസ്കൗണ്ടിൽ കിട്ടും. ഓക്കെ, ബൈ.